हेलो गाइस वेलकम बैक टू डी फोर वी गेमिंग गाइस अब इन वीडियो ना एनिमल्स कल जी टी एफ ओटमिक एल एनिमल्स कल अब इन ना नोक एनिमल्स पटूल एने गेम प्ले क्यों नोक अब गाइस एमुक वीडियो अब आदमी ना चानल सब्सक्राइब सपोर्ट गाइस ओके अब आदमी ना चिंपांसी कल गाइस अब ना चिंपांसी इवे ओके गाइस अब इतना चिंपांसी ना चिंपांसी आदमी कल अब ना नोक चिंपांसियां पटूल क्यों अब बाकी एनिमल्स वे वो गाइस अब ए वीडियो फुल अब बाकी एनिमल्स का चिंपांसी कुणी कुणी अब ए चिंपांसी की चाहे पेट नमुक नोक ओके अब एमरे ताड़ोटी नाम तड़ी फैक्टरी आटो अब इवे कुछ आलका निको अब आदमी नेरे आड़ोटे नोक चिंपांसी ओडने इवरपी नोको रियाक्षन एंवा नोक इन सीन आिंपांसी वर्सस् आलका ओके आलका इन ओडिपोड़ा चिंपांसी कल ओके चिंपांसी एल इटिटी तरह चिंपांसी सीन आटो पवर चिंपांसी इटीड़ा एल इटी तुके अब वे चिंपांसी की चाहे पेटे नमुक नोक अब नम्बे तड़ी फैक्टरी वेलोटा कटो नमुक सीटी इंगा अब चिंपांसी की तोक क्यों वेड़ा पेटे नमक अद नोक पेट ओके अब चिंपांसी और तोक चिंपांसी वेड़ वे पेटे नोकटे ओके चिंपांसी वेड़ी क्यों वेटो ओके वे तोक नमुक वे तोक फस्ट पेसन नोक ओके चिंपांसी की वेड़े वे पेटे सीन अब ओके इन अड़ नोक ना चिंपांसी की का ओडिका पेटे अल ओडिका पेटे का बैक ओडिका पेटे अब इवे मूल का नमक ई का ओडिच कैरा पेटे चिंपांसी अटो ओके का चवटी कैरु ओडिका पेटेल नोक नमुक इवे ओणाको अद का ओके अब नमक सीटी गाइस ओके अवड़ वो वे वीट नोक चिंपांसी कहीं वे एनिमल्स मारण अद वे नोक चिंपांसी अटी का ओडिको और रक्ष नमक फस्ट पेसन नोक चिंपांसी अगर ओडिके पुलिये ओडिपोन ओके चिंपांसी एने स्टीरींग स्टीरींग नोड़ेटो ए मुयल पड़ोस गाइस ओके सीटी गाइस नमक इवे नोक ओके नमरे सीटी दे इवे आवश्यम वे वीको नमक सीटी इन ओडिये नोक चिंपांसी एन वाले बैक कई बैकिलूट कैं नोक बैको का ऐसी बैक वरुवा नमु बैकिलोट कैं नोक चिंपांसी चाड़ी ओडने को चिंपांसी अदर बैको अब बैको सैकल अब चिंपांसी सैकल विटे नमुक नोक सैकल कैं नोक चिंपांसी सैकल के काल चिंपांसी की चवटी नोक गाइस एन ओके एने चवटो चिंपांसी कीड़ी चवटी पा चिंपांसी ओके नमुक इवे ना स्पीड चवटी नोक गाइस एन ओह इड़ी चिंपांसी नेरे चवटी चिंपांसी ओके चिंपांसी अटी सैकल चवटी वो अब सैकल चवटा पे चिंपांसी की बैक कूंगी नमुक बैक ओडि नोक सैकल के ना अटी चवटो चिंपांसी क्यों बैक किटी गाइस एवं सैकल बैक कल नोकटे ओके इवे पार्किंग बैक वह नमक आ बैक कैं ओडी नोक ओणर वैचो कैरपी नाम चिंपांसी बैक ओडिका गाइस ए मोन अटी अटी लुको चिंपांसी लाइट नमुक लाइट ओडी नोक चिंपांसी पोलो बैक ओडी ए मोन पवर चिंपांसी फ्रेंड पोकी गाइस और रक्षा पड़ा
ഓക്കേ ഗയ്സ് അപ്പോൾ ചിമ്പാൻസിക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റും വേറെ ലെവലാണ് കേട്ടോ ചിമ്പാൻസി ഓക്കെ എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ നിർത്താം ഗയ്സ് അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത ആനിമലിലോട്ട് പോവാം ചിമ്പാൻസിക്ക് ഒരു ഇതെല്ലാം സെറ്റാണ് കേട്ടോ നമ്മൾ ഫ്രാങ്കിന് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചിമ്പാൻസിക്കും ചെയ്യാൻ പറ്റും തോക്കൊക്കെ എടുത്ത് വരെ വെടിവെക്കും ചിമ്പാൻസി ഓക്കെ ആണ് ഗയ്സ് അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അടുത്ത ആനിമലിലോട്ട് പോവാം ഓക്കെ ഓക്കെ ഗയ്സ് അപ്പോൾ അടുത്ത് നമ്മൾ മാനായിട്ടാണ് കളിക്കാൻ പോകുന്നത് ഗയ്സ് അപ്പോൾ നമ്മൾ മാനായിട്ട് മാറിയിട്ടുണ്ട് അപ്പം മാനിനെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് നോക്കാം ഓക്കെ അപ്പോൾ നൈസിനെ അങ്ങോട്ട് ഓടി നോക്കാം ഗയ്സ് ഓക്കെ അപ്പോൾ മാൻ നൈസിന് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഒന്ന് തോക്കെടുത്ത് നോക്കാം തോക്കെടുക്കാൻ പറ്റുമല്ലേ നോക്കട്ടെ കേട്ടോ മാനിനെ ഏ മാൻ തോക്കെടുത്ത് കാലിലാണ് വെച്ചേക്കുന്നത് എയിമൊക്കെ ചെയ്യും പക്ഷേ വെടി വയ്ക്കാൻ പറ്റില്ല കേട്ടോ എയിമൊക്കെ ചെയ്യുന്നുണ്ട് ഓക്കെ അപ്പോൾ തോക്കൊക്കെ എടുക്കാൻ പറ്റും ഇനി നമുക്ക് കാർ ഓടിക്കാൻ പറ്റുമല്ലേ എന്നൊക്കെ നോക്കണം ഏതെങ്കിലും കാർ നിർത്തിയാൽ നോക്കായിരുന്നു അല്ലെങ്കിൽ എടുത്ത് റോഡിൽ ചാടിയ മാൻ അവസാനം റോഡിൽ ഇടിയുകൊണ്ട് വീഴും കാർ അടിച്ചിട്ടും ഇവിടെ വല്ല കാറുണ്ടോ നോക്കട്ടെ ഇവിടെ ഒന്നും കാറില്ല റോഡിൽ വരുന്ന ഏതെങ്കിലും കാർ എടുത്ത് നോക്കാം നമുക്ക് അതേ മാനിനെ കണ്ട് കാറൊക്കെ നിർത്തിയേക്കാണ് ഇവിടെ ഒരു കാർ കിടപ്പുണ്ട് അവരെ ബുദ്ധിമുട്ടി വീണ്ടും കാര്യം നമുക്ക് ഇവിടെ കിടക്കുന്ന കാർ എടുക്കാം ഓ മാൻ അറ്റാക്ക് ചെയ്യും കേട്ടോ കായ് അവർ ചത്തോ ഓ അവർ പാടമായി കൂടെ വന്നവൻ കണ്ടമ്പഴി ഓടിയെന്നാ തോന്നുന്നു അല്ലെങ്കിൽ അവനെയും കൂടെ ഇടിച്ചിടാം ദേ അവിടെ പോകണുണ്ട് അവനെ ഇടിച്ചിടാൻ പറ്റുമോ നോക്കട്ടെ കേടാവിടാ അവരോടി രക്ഷപ്പെട്ട് കഴിച്ചു ഓക്കെ നമുക്ക് എന്തായാലും നേരെ പോയി വണ്ടി എടുക്കാം അവിടെ കിടക്കുന്ന വണ്ടി എടുക്കാൻ പോയി കാറ് കയറി നോക്കാം എങ്ങനെ കാറ് കയറുന്നതെന്ന് അറിയത്തില്ല മിക്കവാറും കോമഡി ആയിരിക്കും കാറ് കയറാൻ പോണുണ്ട് ഓക്കെ ഗേസ്ലേ മാൻ കാറ് കയറിയിട്ടുണ്ട് കാർ ഓടിക്കൂല്ലേ എന്ന് നോക്കാം നമുക്ക് കാറ് കയറി ഇരിക്കുന്നുണ്ട് കാർ ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ് കാറ് കയറത്തേ ഉള്ളൂ കേട്ടോ ഇനി നമുക്ക് ബൈക്ക് കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ബൈക്ക് ഓടിക്കാൻ പറ്റൂലേന്ന് അറിയത്തില്ല അതേ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് അവരെ കുത്തി മലത്താൻ പറ്റുമോ നോക്കാം ഓ മാൻ അവരെ ഇടിച്ച് അപ്പൊ മാൻ അറ്റാക്കിംഗ് ആണ് ഗൈസ് കൈ കിട്ടിയ ഇടിച്ച് പഞ്ചറാക്കും എവനെയും കൂടെ തട്ടാൻ നമുക്ക് അവൻ ചത്തില്ല ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട് ഓക്കെ ഗൈസ് അപ്പൊ നമുക്ക് എന്തായാലും ഇനി ബൈക്ക് ഓടിക്കാൻ പറ്റൂല്ലേ നോക്കാം മാൻ വേറെ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ നോക്കാം കഴിച്ച് നമുക്ക് എന്തായാലും നല്ല സ്പീഡിൽ ഓടുന്നുണ്ട് കേട്ടോ എന്തായാലും ഒരു രക്ഷയില്ല നല്ല സ്പീഡിൽ ഓടുന്നുണ്ട് ബൈക്കൊന്നും കാണുന്നില്ല കഴിച്ച് ഇവിടെ ബൈക്ക് കിട്ടുന്ന ഏരിയ അല്ല ബൈക്ക് വളരെ കുറവാണ് നമുക്ക് മിക്കവാറും സിറ്റി പോവേണ്ടി വരും ബൈക്ക് കിട്ടാൻ ഓക്കെ എന്തായാലും നോക്കാം ഇവിടെ ബൈക്ക് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ബൈക്ക് ഓടിച്ച് നോക്കാം കഴിച്ച് നമുക്ക് സൈക്കിൾ ഉണ്ടോ നോക്കട്ടെ സൈക്കിൾ കിട്ടുമല്ലേ എന്നറിയല്ലേ സൈക്കിൾ നമ്മൾ ടെസ്റ്റ് ചെയ്തില്ല കഴിച്ചാൽ അപ്പോൾ എന്തായാലും സൈക്കിളിലോട്ട് കയറാം കാർ ഓടിക്കത്തില്ല കേട്ടോ സൈക്കിളിലോട്ട് കയറിയിട്ടുണ്ട് പക്ഷേ സൈക്കിളും ചവിട്ടുന്നില്ല കഴിച്ചു അപ്പോൾ മാൻ ഒരു വണ്ടി ഓടിക്കത്തില്ല സൈക്കിളിലോട്ടൊക്കെ വലിഞ്ഞ് കയറിയിട്ടുണ്ട് ഓതേ മറിഞ്ഞടിച്ച് വീണിട്ടുണ്ട് ഓക്കെ കഴിച്ചാൽ അപ്പോൾ മാനിനെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളതെന്നാണ് തോന്നുന്നത് നമുക്ക് എന്തായാലും അടുത്ത അനിമലിലോട്ട് പോവാം അടുത്ത അനിമൽ ഏതാണെന്ന് നോക്കിയിട്ട് അടുത്തിലോട്ട് പോകാം കഴിച്ചു ഓക്കെ വേറെ നല്ല അനിമലൊക്കെ കാണും എന്തായാലും കാർ ഓടിക്കാൻ പറ്റത്തില്ല മാനിന് വെടിയും വയ്ക്കാൻ പറ്റില്ല ചിമ്പാൻസി കേട്ടോ അടിപൊളി ചിമ്പാൻസി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുന്നുണ്ട് ഓക്കെ ഗൈസ് അപ്പോൾ എന്തായാലും നമുക്ക് നേരത്തെ അടുത്ത അനിമലിലോട്ട് പോവാം ഓക്കെ ഗൈസ് അടുത്ത് നമ്മൾ പശു ആയിട്ടാണ് ഗൈസ് കളിക്കാൻ പോകണം ഓക്കെ അപ്പോൾ അത് നമ്മളെ പശുദേവ ഇവിടെ റെഡിയാണ് പശുവിനെ കൊണ്ട് ഇനി എന്തൊക്കെ പറ്റുമെന്നൊക്കെ നോക്കാം ഗൈസ് അപ്പോൾ പശുദേവ നടന്ന് നടന്നൊക്കെ പോകണുണ്ട് കേട്ടോ വലിയ സ്പീഡൊന്നുമില്ല മാൻ്റെ അത്ര സ്പീഡില്ലെന്ന് ഓടുന്നില്ല എന്നാലും തിരക്കില്ലാതെ ഓടുന്നുണ്ട് കാറൊക്കെ ഓടിക്കാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക് എന്തായാലും പശുവിന് പശു ആൾക്കാരെ വല്ലതും ഇടിച്ചു കൊല്ലുമെന്നും അറിയത്തില്ല ഗൈസ് എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നൈസിന് താഴോട്ട് ഇറങ്ങാം ഓക്കെ ഇതൊക്കെ അടിപൊളിയായിട്ട് ഓടിയെ കയറി പോകുന്നുണ്ട് കേട്ടോ എന്തായാലും നമുക്കൊരു കാർ ഓടിക്കാൻ പറ്റുമല്ലേ നോക്കാം കാറിൻ്റെ അടുത്ത് നിന്ന് ഞെക്കിയിട്ടുണ്ട് കാറിൽ ഇങ്ങനെ കേട്ടോ കയറുന്നത് വളഞ്ഞൊക്കെ ഇരിക്കുന്നത് കാർ ഓടിക്കാൻ പറ്റുമല്ലേന്ന് അറിയത്തില്ല ഗൈസ് എന്തായാലും നമുക്ക് നോക്കാം ഇല്ല കേട്ടോ കാർ ഓടത്തില്ല സ്റ്റിയറിംഗ് മാത്രം വളക്കത്തേ ഉള്ളൂ കാർ ഓടൂല ഓക്കെ ഗൈസ് എന്തായാലും നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് പശുവിനെ കൊണ്ട് കാർ ഓടിക്കാൻ പറ്റില്ല നമ്മളെ ചിമ്പാൻസിയാണ് ഇപ്പൊ അടിപൊളി ഗൈസ് അപ്പോൾ ദേ അവിടെ ഒരാൾ നിപ്പുണ്ട് അവരെ ഇടിച്ചിടാൻ പറ്റുമല്ലേ നോക്കാം ഇല്ല ഗൈസ് പശു ആരെ അറ്റാക്കും ചെയ്യാറില്ല പശു ഒരു പാവം ജീവിയാണ് കേട്ടോ ആരും അറ്റാക്കും ചെയ്യുന്നില്ല അവിടെ പട്ടിയെ കീറിപ്പോണ്ട് ഇനി പട്ടിയെ പേടിച്ച് അറ്റാക്ക് ചെയ്യാത്തതാണെന്ന് പറഞ്ഞിട്ട് പശു ആരെ അറ്റാക്കൊന്നും ചെയ്യുന്നില്ല ഓക്കെ ഇനി വെപ്പൻ എടുത്തു നോക്കാം പശുവിനെ കൊണ്ട് ദേവൻ എപ്പോൾ ഓടുന്നുണ്ട് അവനെ ഓട്ടിച്ചിട്ടിടിക്കാൻ പറ്റുമോ നോക്കട്ടെ One eternity later. അവൻ നമ്മളെക്കാളും സ്പീഡിൽ ഓടാനല്ലേ പശുവിനേക്കാളും സ്പീഡിൽ ഓടി പോവാ എടാ നിൽക്കണ അവിടെ ഇല്ല ഗൈസ് അവനെ കിട്ടുമെന്ന് തോന്നുന്നില്ല ഓക്കെ അവനെ വിട്ടേക്കാം ഓക്കെ സംഭവട്ടെ അവൻ ഇനിയും
ആയുസുണ്ട്, അല്ലെങ്കിൽ ഇന്ന് ചത്തേനെ പശു പിടിച്ചു. ഈ പശു പാവ കേട്ടോ, പശു ഒന്നും ചെയ്യുന്നൊന്നുമില്ല, അറിയാം, അറ്റാക്കിങ് ഇതല്ല പശു. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഇനി വെപ്പൺ എടുത്ത് നോക്കാം. വെപ്പൺ എടുക്കാൻ പറ്റുമല്ലോന്നൊന്നും അറിയത്തില്ല. ആ അതെ, വെപ്പൺ എടുത്ത് കാലി വെച്ചിട്ടുണ്ട്, പക്ഷെ ഉപയോഗമൊന്നുമില്ല. വെപ്പണും കൊണ്ട് ഓടാനേ പറ്റുമോ, വേറെ യൂസൊന്നും ഇല്ല. വെപ്പണും കൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ, വേറെ യൂസൊന്നും ഇല്ല. ബൈക്ക് പോകണുണ്ട്, ബൈക്കിൽ കയറാൻ പറ്റുമോ എന്നറിയത്തില്ല. ബൈക്കിലും കയറാൻ ചാൻസ് ഇല്ല, പശുവും ഇതൊന്നും ബൈക്കിൽ കയറാൻ ചാൻസ് ഇല്ല. ബൈക്കൊക്കെ പോകണുണ്ട്, ഇവിടെ ബൈക്കൊന്നും ഇല്ല ഗൈസ്. അല്ലെങ്കിൽ ബൈക്കിൽ കയറി നോക്കായിരുന്നു. സൈക്കിളുണ്ട് കേട്ടോ, സൈക്കിളിൽ കയറി. ഓ, പശു മറിഞ്ഞ് വീണ് ഗൈസ്, പയ്യെ എണീറ്റോ. ഓക്കെ, ഇത് സൈക്കിളുണ്ട് ഗൈസ്. അപ്പോൾ സൈക്കിളിലൂടെ കയറി നോക്കാം, സൈക്കിളിൽ കയറാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. നമുക്ക് ഇനി എന്തായാലും നേരെ സിറ്റിയിലോട്ട് വിടാം. ഇത് തോക്ക് കാലി വെച്ചുകൊണ്ട് ഓടുക, തോക്ക് മാറ്റി വെച്ച്. സൈക്കിൾ എടുക്കുമില്ലെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം സൈക്കിള്. ഞാൻ കയറിക്കോ, സൈക്കിൾ കയറിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ എടുക്കാം, ആ സൈക്കിൾ എടുക്കുന്നുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ പറ്റുന്നില്ല. ഇത് അവിടെ ഇരിക്കുന്ന ആ സൈക്കിളിലൂടെ എടുത്ത് നോക്കാം ഗൈസ്, അതെടുക്കാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. ഇത് വീണ്, നമ്മളെ പശു സൈക്കിൾ എന്ന് മറിഞ്ഞ് വീണേക്കാണ്. ഈ സൈക്കിളിലൂടെ ഒന്ന് കയറി നോക്കാം ഗൈസ്. ഇനി അവിടെ അത് ലോക്ക് ആയതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തേ എന്നൊരു ഡൗട്ടുണ്ട്. ഇല്ല കേട്ടോ, സൈക്കിൾ ചവിട്ടത്തില്ല പശു, ഇങ്ങനെ അവിടെ നിന്ന് ഓടത്തേ ഉള്ളൂ. ഇതേ വീണ്ടും വീണ്, സൈക്കിൾ കയറിയ പശു മറിഞ്ഞടിച്ച് വീഴും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്ത അനിമൽ നോക്കാം. അപ്പോൾ പശുവിനെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ, വേറെ സീനൊന്നും ഇല്ല, പാവ അനിമലാണ്, വേറെ ആരും അറ്റാക്കും ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത അനിമലിലോട്ട് പോവാം. A few moments later. Okay, അപ്പൊ അടുത്ത് നമ്മൾ പൂച്ചയായിട്ടാണ് കളിക്കാൻ പോണത്. പൂച്ച നമ്മുടെ റെഡിയാണ്. അപ്പൊ നമ്മൾ ഈ പൂച്ചയും കൊണ്ട് ഫ്രാങ്കിന്റെ വീട്ടിലോട്ട് പോകണം ഗൈസ്. നമ്മുടെ അവിടെ നിന്ന് സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഫ്രാങ്കിന്റെ വീട്ടിലാണെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. പൂച്ച കയറി ഫ്രാങ്കിന്റെ വീട്ടിൽ പോകണം, മിക്കവാറും ചോപ്പ് പൂച്ചേനെ ഓട്ടിച്ചിട്ട് കടിക്കുകയോ ഇല്ലേ എന്നുള്ള ഒരു ഡൗട്ടുണ്ട്. എന്തായാലും നമ്മൾ ഫ്രാങ്കിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെയൊക്കെ നൈസിന് കയറി നോക്കാം. ഓക്കെ, ഇവിടെ ആരെയും കാണാനില്ല. താഴെ ചോപ്പുണ്ടോ എന്തോ, ചോപ്പുണ്ടെങ്കിൽ കടി കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നൈസിന് നേരെ താഴോട്ട് പോയി നോക്കാം. ആരെയും കാണുന്നില്ല, ഫ്രാങ്കിലും ഇല്ലെന്നാണ് തോന്നുന്നത് ഗൈസ്. വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും വെളിയിൽ പോയി കാണും. ചോപ്പുണ്ടോ എന്തോ, ചോപ്പിനെ കാണുന്നില്ല. ഇനി ചോപ്പിനെ കൊണ്ട് ഫ്രാങ്കിലും വെളിയിൽ പോയി കാണും ഗൈസ്. മിക്കവാറും ഇവിടെ ആരും ഇല്ല, എന്തായാലും ആരും ഇല്ല, ആരെയും കാണാനില്ല. ഓക്കെ, ഇത് ഫ്രാങ്കിലെ റൂമെല്ലാം പൂട്ടിയിട്ടേക്ക് കേട്ടോ, ആരും ഇല്ല ഇവിടെ, ഇല്ലെങ്കിൽ അകത്ത് കയറായിരുന്നു. ഓക്കെ ഗൈസ്, ഇവിടുത്തെ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ നമുക്ക് നൈസിന് ഫ്രാങ്കിലിൻ്റെ വീട്ടിനകത്തോട്ട് കയറാം. ഇവിടെ ആരും ഇല്ല, പൂച്ച ആയതുകൊണ്ട് ഭാഗ്യത്തിന് കയറാൻ പറ്റിയോ. ഫ്രാങ്കിലിൻ്റെ ഡ്രസ്സിങ് റൂമും ഇല്ല, ഡ്രസ്സെല്ലാം ഇവിടെ തന്നെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ ആരും കാണാനില്ല, ഫ്രാങ്കിൽ എന്തായാലും വെളിയിൽ പോയി കാണും ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഫ്രാങ്കിലിൻ്റെ പൂളിലൂടെ എടുത്ത് ചാടാം. പൂളി കുളിക്കാൻ പറ്റുമല്ലേ നോക്കട്ടെ. പൂച്ച ഇനി മുങ്ങിച്ചാവോ എന്നറിയത്തില്ല, എന്തായാലും നമ്മൾ പൂളി ചാടാൻ പോവുകയാണ് നേരെ. ഓക്കെ, നേരെ പൂളിലെടുത്ത് ചാടാം. ഓ, മുങ്ങിപ്പോയി ഗൈസ്. എനിക്ക് നമ്മുടെ പൂച്ചയൊന്നും പടമാവാൻ ചാൻസ് ഉണ്ട്. പൂച്ച സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിലും കിടന്നോടുന്നു. എൻ്റെ മോനെ, പൂച്ചയ്ക്ക് നീന്താറിനോട് ഗൈസ്. മിക്കവാറും ശ്വാസം മുട്ടിച്ചാവും, സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിൽ കിടന്ന് ഓടുകയാണ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് മേലോട്ട് കയറാം. ഓക്കെ, ആ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എങ്ങനെയെങ്കിലും വലിഞ്ഞും കയറിയിട്ടുണ്ട്. ഇപ്പോൾ ശ്വാസം മുട്ടി ചത്തേനെ, പൂച്ചയ്ക്ക് നീന്താനൊന്നും അറിയത്തില്ല കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് വെളിയിലോട്ട് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രാങ്കിൻ്റെ വീട്ടിൻ്റെ വെളിയിലോട്ട് എത്തിയേക്കുകയാണ്. അപ്പോൾ പൂച്ചേനെ ഇനി വെപ്പൺ എടുത്ത് നോക്കാം, പൂച്ചയ്ക്ക് വെപ്പൺ എടുക്കാൻ പറ്റില്ലെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, അതെ, കാലിൽ വെപ്പൺ എടുത്ത് വെച്ചിട്ടുണ്ട്, എയിമും ചെയ്യും, പക്ഷേ വെടിയൊന്നും വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മറ്റേ ചിമ്പാൻസിയാണ് ഗൈസ് അടിപൊളി. ചിമ്പാൻസിക്ക് വെടി വയ്ക്കാൻ, കാറോടിക്കാൻ എന്ത് വേണം ചെയ്യാൻ പറ്റും, നമ്മളെ മനുഷ്യരെ പോലെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് സിറ്റിയിലോട്ട് പോകാം ഗൈസ്. നേരെ ഇനി ഇവിടെ നിൽക്കേണ്ട, ഇവിടെ നേരെ സിറ്റിയിലോട്ട് പോകാം. അപ്പോൾ ഫ്രാങ്കിലിൻ്റെ വീട്ടിലാരെയും കാണാനില്ല, ഫ്രാങ്കിലിനെയൊന്നും കണ്ടിട്ടില്ല. നേരെ നമുക്ക് സിറ്റിയിലോട്ട് വെച്ചുവിടാം. കാറൊക്കെ പോകണുണ്ട് ഗൈസ്. കാറ് പൂച്ചയ്ക്ക് ഓടിക്കാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. എന്തായാലും പൂച്ച ഓടിച്ചാൽ കോമഡി ആയിരിക്കും, ഫ്രണ്ടൊന്നും കാണാൻ പറ്റാതെ എവിടെ ഇനി കയറി ഇടിച്ചിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും നേരെ സിറ്റിയിലോട്ട് പോകാം, അടുത്ത അനിമലായിട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇങ്ങ് സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പട്ടിയായിട്ടാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഒരു ഹസ്കി പട്ടിയായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ പട്ടി അറ്റാക്ക് ചെയ്യൂലേ എന്നൊക്കെ നോക്കാം ഗൈസ് നമുക്ക്. ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ ഇപ്പോണ്ട്, പട്ടി ആരെയും കടിക്കുകയൊന്നുമില്ല എന്ന് തോന്നുന്നു ഗൈസ്. തള്ളിയിടാൻ ചാൻസ് ഉണ്ട്, വേറെ ഒന്നും. ഓ, പട്ടി ഇവിടെയൊക്കെ ഓടുന്നേയുള്ളു ഗൈസ്. അപ്പോൾ അടുത്തൊരു അറ്റാക്കിങ് ബെഡ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. നെക്സ്റ്റ് അവനെ വെച്ചാൽ നമ്മൾ ഇനി നോക്കാൻ പോണേ. അവന്മാരൊക്കെ ഓടും, ഹസ്കി പാവം കേട്ടോ, ഹസ്കി ആരെയും കടിക്കുന്നൊന്നുമില്ല. ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല ഹസ്കിനെ. ഹസ്കി പാവമാണ് ഗൈസ്, ഹസ്കി പാവമാണ്. ഹസ്കി ആരെയും കടിക്കുന്നൊന്നുമില്ല, ഹസ്കി ഇവിടെ കിടന്ന് ഓടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ കാറൊന്നും കാണാനില്ല, അല്ലെങ്കിൽ കാർ എടുത്ത് നോക്കായിരുന്നു. ഇതേ ഒരു കാർ ട്രാഫിക്കിൽ നിർത്തിയിട്ടുണ്ട്, അതെടുക്കാൻ പറ്റുമല്ലേ നോക്കാം. ഓക്കെ, ഇതേ കാർ, കാറിലൊക്കെ വലിഞ്ഞ് കയറുന്നുണ്ട്. കാർ ഓടിക്കാൻ പറ്റുമല്ലേ നോക്കാം. നമ്മളെ പട്ടി കാറ് കയറിയിട്ടുണ്ട്. എൻ്റെ മോനെ, പട്ടി കാർ ഓടിക്കുന്ന അടിപൊളി.
ഗൈസ് പട്ടിനെ കാണാനില്ല പട്ടി അകത്തുണ്ട് പക്ഷെ കാർ ഓടുന്നുണ്ട് ട്ടോ കാർ ഇൻവിസിബിൾ ആയിട്ട് ആരെ ഓടിക്കുന്ന പോലെ ഓടുന്നുണ്ട് അപ്പോൾ പട്ടി കൊണ്ട് കാർ ഓടിക്കാൻ പറ്റും അറ്റാക്കിംഗ് ഒന്നും ഇല്ല ട്ടോ ഹസ്കി പാവമാണ് അറ്റാക്കിംഗ് ഒന്നും ഇല്ല എന്തായാലും അടിപൊളി ഗൈസ് പട്ടി കാർ ഓടിക്കുന്നുണ്ട് കാലത്തിന്റെ ഒരു പോക്ക് ഓക്കെ നമുക്ക് എന്തായാലും വണ്ടി ദേ ഇങ്ങോട്ട് നിർത്താം അപ്പോൾ പട്ടി അടിപൊളിയാണ് അറ്റാക്കിംഗ് ഇല്ല വെപ്പണെടുത്ത് നോക്കാം എന്തായാലും ഗൈസ് ഓക്കെ അപ്പോൾ വെളി ഇറങ്ങിയിട്ടുണ്ട് ഓക്കെ ഗൈസ് അപ്പോൾ നമ്മൾ കാറിൻ്റെ വെളി ഇറങ്ങിയിട്ട് നമുക്ക് വെപ്പണെടുത്ത് നോക്കാം ഈ തോക്ക് തന്നെ എടുക്കാം വെടിവെക്കാൻ പറ്റുമോ ഇല്ല വെടിവെക്കാൻ പറ്റൂല പക്ഷേ കാലിൽ എടുത്ത് വെച്ചുകൊണ്ട് ഓടാൻ പറ്റും വെടിവെക്കാനൊന്നും പറ്റത്തില്ല കാലിൽ തന്നെ ഇരിക്കും കാലിൽ വെച്ചുകൊണ്ട് ഓടുന്നുണ്ട് ഇനി ഇവർ പേടിക്കുമെന്ന് നോക്കട്ടെ തോക്കും വെച്ചുകൊണ്ട് ഓടിയാ ഏ തോക്ക് തോക്ക് ആർക്കും പേടിയൊന്നുമില്ല കളിത്തോക്കെന്ന് വിചാരിച്ചു കാണും ഇവർ പേടിക്കുമെന്ന് നോക്കട്ടെ ആ അവർ പേടിച്ച് ഓടിയിട്ടുണ്ട് പട്ടി കണ്ടിട്ടാണോ തോക്ക് കണ്ടിട്ടാണോ എന്നറിയത്തില്ല ഇതെല്ലാവരും ഓടുന്നുണ്ട് കേട്ടോ തോക്ക് കണ്ടിട്ട് പേടിച്ച് ഓടിയതാ ഇതിനാർക്കും പേടിയൊന്നുമില്ല ഐസ് പാവം പട്ടി ഇതെല്ലാവരും ഓടുകയാണല്ലേ നമുക്ക് ഓടിച്ചിട്ട് കടിക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ നിൽക്കടാ ഇല്ല ഐസ് ഇതാരെയും കടിക്കുകയൊന്നുമില്ല ചുമ്മാ കൂടെ ഓടത്തേ ഉള്ളൂ കേട്ടോ പാവം പട്ടിയാണ് ഓക്കെ ഗൈസ് അപ്പം നമുക്ക് എന്തായാലും വേറെ ഇനി ബൈക്കൊന്നും കാണുന്നില്ല അല്ലെങ്കിൽ ബൈക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യായിരുന്നു ഓടിക്കാൻ പറ്റുമല്ലേ എന്ന് അറിയത്തില്ല എന്തായാലും നമുക്ക് നോക്കട്ടെ ബൈക്ക് ഉണ്ടോ നോക്കട്ടെ എന്നാൽ ബൈക്ക് കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത അനിമലിലോട്ട് പോവാം ഓക്കെ ഗൈസ് ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പോൾ നമുക്ക് ഇതിൽ കയറി നോക്കാം നമ്മളെ ബൈക്ക് ഓടിക്കാൻ പറ്റുമല്ലേ നോക്കട്ടെ കേട്ടോ ഓക്കെ ഗൈസ് ഹസ്കി കയറി ഇരിപ്പുണ്ട് പക്ഷേ ബൈക്ക് മൂവിങ് അല്ല ബൈക്ക് കിടന്ന് നടക്കുന്ന മാത്രമേ ഉള്ളൂ ഗൈസ് അപ്പം നമുക്ക് എന്തായാലും ബൈക്ക് നിറങ്ങാം ബൈക്ക് ഹസ്കിക്ക് ഓടിക്കാൻ പറ്റത്തില്ല ഓക്കെ അപ്പം എന്തായാലും നമുക്ക് അടുത്ത അനിമലിലോട്ട് പോകാം ഗൈസ് അപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരുങ്ങിയിരുന്നോടാ ഹസ്കീനെ ആർക്കും പേടിയില്ല അപ്പം അടുത്ത് ഇനി നമ്മൾ പേടിപ്പിക്കുന്ന ഒരു എണ്ണത്തിനെ കൊണ്ടുവരാൻ പോകണം ഗൈസ് എല്ലാം ഇവിടെ ഓടും കണ്ടമഴി ഓടും ഓക്കെ ഗൈസ് അപ്പം എന്തായാലും നമുക്ക് അടുത്ത അനിമലിലോട്ട് പോവാം ഓക്കെ ഗൈസ് അടുത്ത് നമ്മൾ മൗണ്ടൈൻ ലയൺ ആയിട്ടാണ് കളിക്കാൻ പോകുന്നത് നമ്മൾ ലയൻ്റെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ലയൺ അറ്റാക്കിംഗ് ആണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല നമുക്കിത് നൈസിന് ഇവിടെ ആൾക്കാരൊന്നും കണ്ടിട്ടില്ല ഇത് ഈ ഫോൺ അവനെ ഓടിച്ച് കടിക്കാം അപ്പം നമ്മളെ കണ്ടില്ല ഗൈസ് അവനെ കടിക്കാൻ പറ്റുമല്ലേ നോക്കട്ടെ ഓ എൻ്റെ മോനെ സീനാണ് ലയൻ്റെ കടിച്ച് കീറി അവനെ ഓ ലയൻ സീനാണ് കേട്ടോ ലയണിനെ ഇനി എല്ലാവരും പേടിക്കും ഹസ്കി വന്നപ്പോൾ ഇവിടെ ആർക്കും പേടിയില്ലായിരുന്നു ഗൈസ് അപ്പോൾ ലയൺ ഇനി ഇതേ ഒരു ബൈക്കുകാരുണ്ട് അവനെ കടിക്കാൻ പറ്റുമോ നോക്കട്ടെ അവനെ കടിക്കാൻ പറ്റൂല അവൻ്റെ ബൈക്ക് എടുക്കാൻ പറ്റുമോ ഇറങ്ങി പോടാ ഇതേ ലയൻ്റെ ബൈക്കൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ് ഓടിക്കാൻ പറ്റൂലേ നോക്കട്ടെ ഇതേ ലയൺ ബൈക്ക് ഓടിക്കുന്നുണ്ട് എൻ്റെ മോനെ വിഷയം ഓക്കെ ഗൈസ് അപ്പം റേഡിയോ ഓഫാക്കിയിട്ടുണ്ട് ലയൺ ബൈക്ക് ഓടിക്കുന്ന നമുക്കൊന്ന് നോക്കാം ഇത് ബൈക്ക് ലയൺ ഓടിക്കുകയാണോ അതോ ലയൺ ബൈക്കിന് ഓടിക്കുകയാണോ എന്താ സംഭവം എന്നറിയാൻ വയ്യ ഗൈസ് അവിടെ കിടന്ന് ഓടുന്നുണ്ട് എന്തായാലും ബൈക്ക് ഓടുന്നുണ്ട് എൻ്റെ മോനെ പവർ പോലീസ് സ്റ്റേഷൻ നമുക്ക് പോലീസിനെ കടിക്കാൻ പറ്റുമോ നോക്കിയാലോ എന്തായാലും പുലി അടിച്ചാൽ കേസ് എടുക്കത്തില്ലല്ലോ ഗൈസ് നമുക്ക് പോലീസിൻ്റെ അടുത്തോട്ട് പോകാൻ അതെ പോലീസുണ്ട് കേട്ടോ നൈസിന് പോലീസിനെ കടിക്കാൻ പറ്റുമല്ലേ നോക്കാം ഓക്കെ ഗൈസ് നമ്മളിത് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് അവിടെ ഒരു പോലീസ് കിടക്കുന്നുണ്ട് എവൻ നമുക്ക് ഓടിച്ചിട്ട് കടിച്ചാലോ നിൽക്കടാ അവിടെ നീ നമ്മളെ കേസ് എടുക്കുമല്ലേടാ നമുക്ക് അവൻ ഓ പോലീസ് ചത്ത് കഴിഞ്ഞു പോലീസിനെ കടിച്ച് കീറി സീനാണ് കേട്ടോ ലയൻ നമുക്ക് ഈ പോലീസ് കാർ തന്നെ എടുത്ത് ഓടിക്കാം ഗൈസ് കാർ ഓടിക്കാൻ പറ്റില്ലെന്ന ഡൗട്ടുണ്ട് പോലീസ് കാർ തന്നെ എടുത്ത് ഓടിക്കാം വളഞ്ഞൊക്കെ കയറുന്നത് കേട്ടോ എന്തായാലും നമുക്ക് പോലീസ് കാർ ഓടിക്കാൻ പറ്റില്ലേ നോക്കാം അതെ അതിനകത്ത് കയറി നിപ്പുണ്ട് ഓടിക്കാൻ പറ്റില്ലേ നോക്കാം ഇല്ല ഗൈസ് പോലീസ് കാർ ഓടിക്കത്തില്ല കയറത്തേ ഉള്ളു ഓക്കെ എന്തായാലും പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് പോലീസിനെ ഒന്ന് പേടിപ്പിച്ചേക്കാം നീ നമ്മളെ കള്ളക്കേസ് കുടുക്കി അകത്തിടും അല്ലേടാ ഓടാ ഓ നമ്മളെ വെടിവെക്കാൻ നോക്കി ഗൈസ് ചത്തില്ല നമ്മളെയാണോന്ന് അറിയത്തില്ല എന്തായാലും പോലീസിനെ കടിച്ച് കയറിയിട്ടുണ്ട് ഓക്കെ ഗൈസ് അപ്പം നമ്മളെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഗൈസ് അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ബാക്കി കുറച്ച് അനിമൽസ് കൂടെ ഉണ്ട് കേട്ടോ അപ്പോൾ അതിനെയും കൂടെ കൊണ്ടുവരാൻ നോക്കാം സെക്കൻഡ് വീഡിയോയിൽ അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ